ഹലോ ഫ്രണ്ട്സ്, നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് പുളി വെച്ചിട്ടുള്ളൊരു റെസിപ്പിയാണ്. അപ്പോൾ ഞങ്ങളുടെ ഇത് രണ്ടാമത്തെ വീഡിയോ ആണ്. മുന്നൊരു ഫിഷിങ്ങിൻ്റെ വീഡിയോ ചെയ്തിരുന്നു, എപ്പിസോഡ് 1 എന്ന് പറഞ്ഞിട്ട്. സെക്കൻഡ് പാർട്ട് ചെയ്യണം. ഞങ്ങൾ രണ്ടുപേരും ടീമായിട്ടാണ് ചെയ്യുന്നത്. മാറി മാറി ഫോണിലായാലും ഒരേ ഫോണിലാണ് രണ്ട് വീഡിയോ, ഒരേ വീഡിയോ രണ്ട് ഫോണിലായിട്ടാണ് ഇടുന്നത്. രണ്ട് ഫോണിൽ ഒരേ വീഡിയോ ആയിരിക്കും. എപ്പിസോഡ് 2 ഉടനെ ഞങ്ങൾ ഇറക്കുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത വണ്ണ ബെല്ലൈക്കണും കൂടി എനേബിൾ ചെയ്താൽ ഞങ്ങൾ ഇടുന്ന പുതിയ പുതിയ വീഡിയോസ് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കും. ഞങ്ങളുടെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടപ്പെടാത്തവ ലിസ്റ്റിലേക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. അപ്പോൾ നമ്മൾ പുളി വെച്ചിട്ട് ഉണ്ടാക്കുന്നത് ഇതുവരെ ആരും അങ്ങനെ ഉണ്ടാക്കിയിട്ടുണ്ടാവില്ല. ഞങ്ങളാണ് കണ്ടുപിടിച്ചത്. അപ്പോൾ ഞങ്ങളൊരുവട്ടം ഉണ്ടാക്കിയിട്ടുണ്ട്. ഇപ്പോൾ ഒന്ന് ഉണ്ടാക്കാൻ പോകണം, ചില മിസ്റ്റേക്ക് വരാൻ അറിയില്ല. ഇനി പരീക്ഷ നോക്കാം. അപ്പോൾ നമുക്ക് ഉണ്ടാക്കണ സ്ഥലത്തേക്ക് പോവാം. അപ്പോൾ നമ്മൾക്ക് ഈ സംഭവം ഉണ്ടാക്കാനായിട്ട് അടുപ്പ് കുത്തണം. അടുപ്പ് നമ്മൾ ഭാഗത്തായിട്ടാണ് അടുപ്പ് കുത്തണത്. അപ്പോൾ നമുക്ക് കുത്തി തുടങ്ങും. അപ്പോൾ ഇവിടെയാണ് നമ്മൾ അടുപ്പ് ഉണ്ടാക്കണത്, കുഴിക്കണത്. നല്ല ആഴത്തിലാണ്, നമ്മൾ കുറച്ച് ആഴത്തിലാണ് കുഴിക്കണത്. അപ്പോൾ നമ്മൾ ഇവിടെയാണ് കുഴിക്കണത്. ഞാൻ അടുപ്പ് നമുക്കവിടെ കുഴിക്കാൻ കുറച്ച് ടഫ് ഉണ്ടായിരുന്നു. കല്ലൊക്കെ അല്ലേ, കല്ലൊക്കെ ആയതാണെങ്കിൽ ടഫ് ഉണ്ടായിരുന്നു. അതുകൊണ്ട് നമ്മൾ അത്ര വെച്ചാലും നമ്മൾ മാക്സിമം ട്രൈ ചെയ്ത് കൂടി ആക്കിയിട്ടുണ്ട്. നമ്മൾ അടുപ്പ് കുഴിച്ചിട്ടുണ്ടായിരുന്നു. അടുപ്പ് കുഴിച്ചിട്ട് അടുപ്പിനായിട്ട് കല്ല് നോക്കാണ്. ഇതാണ് നമ്മുടെ അടുപ്പ്, കുഞ്ഞൊരടുപ്പ് മതി. നമുക്കതൊന്ന് കിട്ടിയിട്ട് ചൂടാക്കി എടുക്കാനാണ്. ഇപ്പോൾ നമ്മൾ യൂട്യൂബിലിടാനുള്ള കാരണമാണ് നമ്മൾ പുറത്തൊരു ഭംഗിയായിക്കോട്ടെ എന്ന് വെച്ചിട്ടാണ് നമ്മൾ ഇങ്ങനെ ചെയ്തത്. അപ്പോൾ ഇൻഗ്രീഡിയൻസൊക്കെ എന്താണ്, ഉപ്പ്, മുളക് അങ്ങനത്തെ ഒക്കെ സംഭവങ്ങളാണ്. അപ്പോൾ അതൊക്കെ നമുക്ക് അവിടെ ചെന്നിട്ട് കാണാം. അപ്പോൾ നമ്മൾ ചീഞ്ച് തീ കത്തിക്കാൻ പോവാണ്. ചീഞ്ചിട്ട് ചൂടാവണം. തീ കത്തിക്കുണ്ട്. നന്നായിട്ടൊന്ന് തീ ചീഞ്ചിട്ട് ചൂടായി വരണം. കുറച്ച് ടൈം എടുക്കും. പുളി, മഞ്ഞപ്പൊടി, കടുക്, വേപ്പില, പുളിയൊക്കെ നന്നായിട്ട് അരിയണം നമുക്ക്. ഇത് കുറച്ച് ഓയിലാണ്. പുളി അരിയണമെങ്കിൽ നോക്കാം, നമുക്ക് തീയെന്ന് കത്തി ചൂടാവട്ടെ. അപ്പം നമ്മൾ പുളി അരിയാൻ പോവാണ്. പുളി അരിയുന്നത് അകുലാണ്. അടുപ്പ് ചൂടായി കൊടിക്കുന്നുണ്ട്. അതിനെ
അപ്പോൾ നമ്മൾ കടുകണിന് ഇടാൻ പോകുന്നത് ചീഞ്ചട്ടി ചൂടായി, നന്നായി ചൂടായിട്ട് കടുകിടാൻ പോവാണ്. ഇനി നമ്മൾ ഇടാൻ പോകുന്നത് മുളക് പൊടിയാണ്. കടുക് പൊട്ടി കഴിഞ്ഞിട്ട് മുളക് പൊടി ഇടുന്നത്. മുളക് പൊടി ഇട്ടു. ഇളക്കിക്കൊണ്ടിരിക്കണ്. ഇനി നമ്മൾ ഇടാൻ പോകുന്നത് ഉപ്പാണ്. ഉപ്പിട്ടു. പുളിട്ടുകൊണ്ടിരിക്കണ്. ഇളക്കിക്കൊണ്ടിരിക്കാണ്. ഇനി നമ്മൾ ഇടാൻ പോകുന്നത് വേപ്പിൻ്റെ ഇലയാണ്. ഇട്ടു ഇളക്കാണ്. എല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇളക്കിക്കൊണ്ടിരിക്കുക. നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ട്. അപ്പം നമ്മൾ ഈ റെസിപ്പി ചീഞ്ചട്ടി എടുത്ത് ഇലയിലേക്ക് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ടേസ്റ്റ് നോക്കണം എങ്ങനെയുണ്ടെന്ന് നോക്കണം. അപ്പം ആദ്യമായിട്ട് ടേസ്റ്റ് ചെയ്യാൻ പോകുന്നത്. അപ്പം ആദ്യം ടേസ്റ്റ് ചെയ്യാൻ പോകുന്നത് നമ്മുടെ കിച്ചാണ്. കിച്ചിട്ട് ടേസ്റ്റ് നോക്കി പറയും. ടേസ്റ്റ് ചെയ്യുന്നത് ഞാനാണ്. ടേസ്റ്റ് ഒക്കെ ഉണ്ട്. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. നിഷാന ടേസ്റ്റ് ചെയ്യാൻ പോകുന്നത്. അവളുടെ അഭിപ്രായം എങ്ങനെയുണ്ടെന്ന് നോക്കാം നമുക്ക്. പുളിയാണ്, പുളി ഉണ്ടാവും. ടേസ്റ്റ് പുളിയൊന്നും കണ്ടില്ല പോത്ത് പാവം. നല്ല രസമുണ്ട്, എല്ലാവർക്കും ഇഷ്ടമായി. അപ്പൊ ഇത് നിങ്ങളെല്ലാരും വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ പുതിയൊരു വീഡിയോ ഉടനെ വരുന്നതായിരിക്കും. അത് മറ്റേ വേറെ ചാനലിലായിരിക്കും വരുന്നത്. അപ്പോൾ എല്ലാവരും അത് കണ്ട് സപ്പോർട്ട് ചെയ്യുക. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഈ ചാനൽ ഇഷ്ടപ്പെട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. സൈഡിലാണ് ബെല്ലൈക്കൺ അമർത്തുക. കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക. എന്നപ്പോൾ ബൈ.